Techhackworkന്റെ കിടിലൻ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ജിപ്സത്തിൽ ക്രാക്ക് വരുന്ന ഒരു പ്രശ്നം എങ്ങനെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അധിക സ്ഥലത്തും ജിപ്സം ബോർഡിന്റെ ജോയിന്റ് അതുപോലെ തന്നെ അത് നമ്മൾ താഴേക്ക് അടിക്കുന്ന ആ ഒരു പോർഷനിലൊക്കെ ചെറിയ ക്രാക്ക് വരലുണ്ട്. ജിപ്സം ബോർഡിൽ ക്രാക്ക് വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോർഡിൽ വന്നിട്ടുള്ള ലോഡ് നമ്മളെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ചെറിയൊരു വേരിയേഷൻ വരാം. നമുക്ക് ഇപ്പോൾ നല്ല ചൂടുള്ള സമയത്ത് ഈ മെറ്റലൊക്കെ എക്സ്പാൻഡ് ആവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ബോർഡൊക്കെ ഒന്ന് എക്സ്പാൻഡ് ആയി തണുക്കുന്ന സമയത്ത് ഒന്ന് ചുരുങ്ങും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ക്രാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറൊരു ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വെന്റിലേഷൻ ഇല്ലാതിരിക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു എയറൊക്കെ വിങ്ങി ആ ഒരു ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ വിങ്ങിയിട്ട് അത് എയർ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ക്രാക്ക് ഇട്ടിട്ട് അത് പുറത്തേക്ക് പോയിട്ടും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ രീതിയിലുള്ളത് നമുക്ക് കളയാനുള്ള മാർഗ്ഗങ്ങളൊന്നുമില്ല. കാരണം നമ്മളെ കാലാവസ്ഥയിൽ മാറ്റം വരുത്താൻ വേണ്ടി നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ രീതിയിലുള്ള അതായത് നമ്മൾ എക്സോസ്റ്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ വെന്റിലേഷൻ കൊടുത്തിട്ട് ഈ ഒരു ഇതിൻ്റെ അകത്തുള്ള എയറിനെ എങ്ങനെ കളയാമെന്നുള്ളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അധിക സ്ഥലത്തും വെന്റിലേഷൻ ഉണ്ടാവില്ല. വെന്റിലേഷൻ ഉള്ളത് തന്നെ നമ്മൾ അടച്ച് കളയാറാണ് പതിവ്. അപ്പോൾ വെന്റിലേഷൻ കൊടുക്കുന്ന സിമ്പിളായിട്ടുള്ള രീതി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നമ്മൾ ജിപ്സം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെൻട്രലിൽ ബെഡ്റൂമിൽ അങ്ങനെ തന്നെ ഒരു ഭാഗത്ത് ഇവർ വെന്റിലേഷൻ കൊടുത്തിട്ടില്ല. എയർ ഹോളെല്ലാം അടച്ചിട്ട് ഫുൾ ഫിനിഷിംഗ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇവർക്ക് ജിപ്സം ഏതായാലും സീലിംഗ് അടിക്കാൻ പ്ലാനിങ് ഉണ്ട്. പിന്നെ എയർ ഹോൾ കൊടുത്തത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലാതാണ് അവരെ ഒരു പ്ലാനിങ്. പക്ഷേ നമുക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടായ വായു മുകളിലേക്കേ പോകും. അപ്പോൾ മുകളിൽ പോയി കഴിഞ്ഞാൽ അത് വെന്റിലേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് താഴോട്ടേക്ക് തന്നെ ഉരുണ്ട് കെട്ടി താഴോട്ടേക്ക് വരും. അത് നമുക്ക് തന്നെയാണ് പിന്നീട് ബാധിക്കുക. ചൂട് കൂടും. ജിപ്സം ബോർഡിൻ്റെയും അതുപോലെ തന്നെ സീലിങ്ങിൻ്റെയും ഇടയിലുള്ള ആ ഒരു ചൂട് കളയണമെങ്കിൽ നമുക്ക് ആ ഒരു ഗ്യാപ്പിലും വെന്റിലേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ വെന്റിലേഷൻ കൊടുക്കുന്ന സമയത്ത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സോസ്റ്റ് ഫാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ആക്കാത്ത ഒരു സമയത്ത് എലി പോലത്തെ ചെറിയ ചെറിയ ജീവികളെല്ലാം അകത്ത് കയറി ഇതിലെ വയറും ഇതൊക്കെ ഡാമേജ് ആക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പല്ലി, പ്രാണി, പാറ്റ പോലത്തെല്ലാം കയറുന്നുണ്ട്. എയർ ഹോൾ ഓൾറെഡി ചെയ്തതാണെങ്കിൽ പുറമേ നമ്മൾ സ്റ്റീലിൻ്റെ മെഷ് വെച്ചിട്ട് അടക്കണം. അല്ലാതെ MS-ഓ പ്ലാസ്റ്റിക്കോ എന്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാലും അതിലേക്ക് കൂടി എലി മറ്റുള്ള ജീവികളെ കയറാൻ ചാൻസ് ഉണ്ട്. കുറേ കാലം കഴിയുമ്പോൾ MS പോലത്തിലാണെങ്കിൽ റെസ്റ്റ് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ സെൻട്രലാണ് ഇത്. ഈ സെൻട്രലിൻ്റെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഫിനിഷ് ആക്കുന്ന ലെവലിൽ തന്നെ ഇവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെന്റിലേഷൻ കൊടുക്കണമെങ്കിൽ ഇനി അത് പൊട്ടിച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് ആ ഒരു ഭാഗം ഫിനിഷാക്കി തേക്കാനുള്ള ഒരു സമയം കൂടി വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള എല്ലാ ഭാഗവും ഫിനിഷാക്കി ആ ഒരു എക്സോസ്റ്റാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എയർ ഹോളാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ എയർ ഹോളിന് കണക്കായിട്ട് തേച്ച് ഫിനിഷാക്കിയൊക്കെ ചെയ്യണം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു എക്സോസ്റ്റാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അകത്ത് പൊട്ടിച്ചിട്ട് അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ് അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ചെയ്യേണ്ടി വരും. എക്സോസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓൺ ആക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ ഏതെങ്കിലും സപ്ലൈ പോയോ എന്തെങ്കിലും കാരണം കൊണ്ട് അത് ഓഫായി കിടക്കുന്ന സമയത്ത് ചെറിയ ജീവികൾ അകത്ത് കയറാനുള്ള ചാൻസ് ഉണ്ട്. എക്സോസ്റ്റ് കൊടുക്കുന്ന സമയത്ത് എപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കിഴക്ക് അതുപോലെ തന്നെ പടിഞ്ഞാറ് വരുന്ന വിധത്തിൽ തന്നെ ഒരു എക്സോസ്റ്റ് കൊടുക്കുന്നത് 2 എക്സോസ്റ്റ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളെ വിൻഡിൻ്റെ ഒരു പൊസിഷൻ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തുനിന്ന് വന്ന് എക്സോസ്റ്റ് ആകാൻ വേണ്ടി സൗകര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ചിലപ്പോൾ സാഹചര്യം കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നില്ല. ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ ബെഡ്റൂം 2 വരുന്നുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഭാഗങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇവർക്ക് ആ ഒരു അകത്തേക്ക് കൊടുക്കാൻ വേണ്ടി കഴിയില്ല, വെന്റിലേഷൻ കൊടുക്കാൻ വേണ്ടി കഴിയില്ല. പിന്നെ ഈ 2 ഭാഗത്തേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുക. ഇത് രണ്ടും വരുന്നത് വടക്ക് തെക്കായിട്ടുള്ള ഭാഗത്താണ് വരുന്നത്. അപ്പോൾ പിന്നെ വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഭാഗത്ത് ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ വരുന്ന ആ ഒരു ഗ്യാപ്പിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ ഹോൾ അടിച്ചതിന് ശേഷം നമ്മൾ ഈ ഗ്ലാസ് മെഷ് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചിട്ട് പുട്ടിയിട്ടിട്ട് ആ ഒരു ഭാഗം ഫില്ല് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അപ്പുറത്ത് കാണുന്ന സമയത്ത് നമുക്ക് ആ ഹോൾ മാത്രമേ കാണൂ. ചെറിയ ജീവികളുടെ അകത്ത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നെറ്റ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പല്ലി, പ്രാണി പോലത്തെ അകത്ത് കയറിയിട്ട് അതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് പിന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെഷ് ഒട്ടിച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ സെൻട്രലിൽ ആ ഒരു അളവ് വെച്ചിട്ട് നമ്മൾ ബോർഡ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് 1 ഇഞ്ചിൻ്റെ ഹോൾ അടിച്ചു കൊടുക്കുന്നത്. അതിപ്പോൾ ഇങ്ങനെ ഒരു അളവിലാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവും. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് അടിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഇത് എങ്ങനെയായാലും എയർ ഔട്ട് ആകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഈ ഒരു രീതിയിൽ അടിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഹോളെല്ലാം അടിച്ച് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ജോയിൻ്റായി പൊട്ടിച്ചിട്ട് പുട്ടിയിടാൻ വേണ്ടി പോയത്. അപ്പോൾ ജോയിൻ്റ് ടൈപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ജോയിൻറ്റ് ഫില്ലർ ഒന്നിങ്ങനെ ആക്കി കൊടുക്കും. ആ ഹോൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം ആക്കി കൊടുക്കും. അപ്പോൾ പുട്ടിയിട്ട് കംപ്ലീറ്റ് ആയി. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്ത് മെഷ് മാത്രം ഇങ്ങനെ കാണും. പുട്ടിയിടുന്ന സമയത്ത് ഇവിടെ നിന്ന് ലാസ്റ്റ് പേപ്പർ ഇടാനേ ഉണ്ടാവും. അപ്പോൾ ഇത് അടിക്കാൻ വേണ്ടി പോയെന്ന്
അപ്പോൾ ഇത് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ഒരു ഭാഗം വരുന്ന സെൻട്രൽ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്തത്. ഇത് ബെഡ്റൂമിൽ കൊണ്ടുപോയി ചെയ്യാറിടാം. ബെഡ്റൂമിൽ ചെയ്യാൻ വേണ്ടി വേറെ രീതിയുണ്ട്, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ കാണിച്ചുതരാം. അപ്പോൾ ഞാനിതൊന്ന് കംപ്ലീറ്റ് ആക്കട്ടെ. നമുക്ക് അതിന് ശേഷം ബെഡ്റൂമിലും ചെയ്യാനുണ്ട്. നമ്മൾ ബെഡ്റൂമിലാണ് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ AC-യുടെ തണുപ്പൊക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല അതിൻ്റെ മോയ്സ്ചർ തണുക്കുന്ന സമയത്തുള്ള ഒരു മോയ്സ്ചർ പോയി കണ്ടൻസറായിട്ട് പിടിച്ചിട്ട് നമ്മൾ ഈ ചാനലൊക്കെ ഡാമേജ് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിന് നമ്മൾ വേറെ രീതിയിലാണ് വെന്റിലേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ ഒരു 4 ഹോൾ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഹോൾ അടിച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്ത് ജോയിൻറ്റ് ടേപ്പ് വെച്ച് ചെറിയൊരു ഭാഗം ഈ ഗ്യാപ്പ് വരുന്ന ഭാഗങ്ങളൊക്കെ പുട്ടിയിട്ടിട്ടാണ് ഈ അകം ഭാഗം നമ്മൾ അടച്ചു കൊടുക്കുന്നത്. പുറത്ത് സ്റ്റീലിൻ്റെ മെഷ് വെച്ചിട്ട് തന്നെ അടച്ചു കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഉപയോഗം കിട്ടും. ഇപ്പോൾ അകത്തേക്കുള്ള ചെറിയ ചെറിയ ജീവികൾ തടസ്സം കിട്ടാൻ വേണ്ടി നമുക്ക് ഈ ഒരു മെഷ് തന്നെ ധാരാളം മതിയാവും. ഇതിൽ പുട്ടിയിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ഇവിടെ സ്ട്രോങ് ആയിട്ട് നിന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ക്രാക്ക് ഒഴിവാക്കാൻ പറ്റുന്നൊന്നും അഭിപ്രായമില്ല. എന്നാലും ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. കാരണം ഈ സീലിങ്ങിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ കോൺക്രീറ്റിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു വായു ചൂടായിട്ട് അതിനെ എങ്ങനെയെങ്കിലും പുറന്തള്ളാൻ വേണ്ടി നോക്കുന്ന ആ ഒരു ഗ്യാപ്പാണ് നമുക്ക് ക്രാക്കായിട്ട് അധികം രൂപപ്പെടുന്നത്. ആ ഒരു ഭാഗം നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ ഒരു സാധാരണഗതിയിൽ വരുന്ന വെതർ ഇതിൽ വരുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടാവുള്ളൂ. അതായത് നമ്മൾ എക്സ്പാൻഷൻ വരുന്നത്, നേരത്തെ പറഞ്ഞ പോലെ ചൂട് കൂടിയിട്ട് വരുന്ന സംഭവങ്ങൾ, അതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അത് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള ചാനലുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ മാക്സിമം ജോയിൻ ടേപ്പ് ഇട്ടതിന് ശേഷം അതിൽ ജോയിൻ ഫില്ലർ തന്നെ ഇട്ടിട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും കാര്യമായിട്ട് പറയാനുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്ന പുതിയ വിഷയമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. സൈനിങ് ഔട്ട്.